ബീഫ് വരട്ടിയത്. ബീഫ് വരട്ടിയത് നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഈ ബീഫ് വരട്ടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തെല്ലാം നോക്കാം. ഇനി 1.5 കിലോന് ബീഫ് കഴുകി വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞ് വെച്ചത്, ഒരു ബൗളിൽ ചെറിയ ഉള്ളി, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി കൂടി ചതുക്കി വെച്ചത്, ഒരു തക്കാളി അരിഞ്ഞ് വെച്ചത്, കുരുമുളക്, ഉലുവ, 3 പച്ചമുളകും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മൺചട്ടിയിലാണ്. അപ്പോൾ നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ബീഫ് എടുത്ത് ചട്ടിയിലേക്കിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള പച്ചക്കറികളൊക്കെ ആഡ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരണം. പിന്നെ ഈ വീഡിയോ കണ്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാം. നിങ്ങളെ ഫ്രണ്ട്സുകൾക്കും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. ഈ ബീഫ് ഫ്രൈ ഒക്കെ ഉണ്ടാക്കുന്നത് കണ്ട് നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ 3 സ്പൂണ് കുരുമുളകിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ സ്പൂണിനാണ് എടുക്കുന്നത്. ഒരു ചെറിയ സ്പൂണ് മുളകും പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതിൽ എക്സ്ട്രാ മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ മുളക് മഞ്ഞളും കൂട്ടിയിട്ട് പൊടിപ്പിച്ച് വെച്ചതായിരുന്നു. അതുകൊണ്ട് എക്സ്ട്രാ മഞ്ഞൾ കൂട്ടുന്നില്ല. പിന്നീട് നമ്മൾ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒരു 1.25 സ്പൂണ് ഗരം മസാല ചേർക്കുന്നുണ്ട്. ഞാനിതിവിടെ പൊടിച്ചിട്ടുള്ള ഗരം മസാലയാണ്. 2 സ്പൂണ് മല്ലിപ്പൊടി ചേർത്തതിന് ശേഷം നന്നായിട്ട് കൈകൊണ്ട് കുഴച്ചെടുക്കുക. നമ്മൾ ബീഫ് ഫ്രൈക്ക് നല്ല ടേസ്റ്റ് കിട്ടണമെങ്കിൽ കൈകൊണ്ട് നല്ലവണ്ണം കുഴക്കണം. എന്നാൽ ആ ഇറച്ചിയിലേക്ക് എരിവും പുളിയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നല്ലവണ്ണം കുഴക്കുന്നത്. 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇനി വേവിച്ചെടുക്കാം. പിന്നെ നമ്മൾ അടുപ്പത്ത് ചട്ടിയിലൊക്കെ വെക്കുമ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കണം. ഒരു സ്പൂണൊക്കെ ഉപയോഗിച്ചിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇറച്ചി ഫസ്റ്റ് വേവിക്കുമ്പോൾ തന്നെ കരിവേപ്പിൻ്റെ ഇല, മല്ലിച്ചപ്പും പുതിനയിലൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. ഏകദേശം പകുതി വേവായതിന് ശേഷമാണ് കരിവേപ്പിൻ്റെ ഇല, മല്ലിയില, പുതിനയിലും അരിഞ്ഞു വെച്ചിട്ടുള്ളതായിരുന്നു. അത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കിയിട്ട് പിന്നീട് തീ കുറച്ച് വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഈ ഫ്രൈ വേവിക്കാൻ പ്രത്യേകിച്ച് ടൈമൊന്നുമില്ല. നമ്മൾ ചട്ടിയിലൊക്കെ വെക്കുമ്പോൾ അത് വെന്തണമെന്ന് പാകമായോ നോക്കാൻ വേണ്ടിയിട്ട് ഒരു കഷ്ണം ഇറച്ചിയൊക്കെ എടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ ഇറച്ചി വെന്തിക്കണമെന്നൊക്കെ. അപ്പോൾ എൻ്റെ ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഓപ്ഷനാണ്. അതായത് ബീഫ് ഫ്രൈ ബ്ലാക്ക് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ബീഫ് ഫ്രൈ ഒക്കെ കറുപ്പ് കളറിൽ കാണാനില്ലേ, അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് തീയിൽ നല്ലോണം വേവിച്ചെടുക്കുക. അപ്പോൾ ഇതേപോലെ ബ്ലാക്ക് കളറായിട്ട് വരും. ഇതുപോലെ കറുപ്പ് നിറമായതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ഫ്രൈയിലേക്ക് കൂട്ടി കലർത്താം. അപ്പോൾ നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ഞാനിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ഓക്കെ, ബൈ.